देखो रुद्रा का जादू कभी भी। फुल एपिसोड्स के लिए अभी डाउनलोड करो वूट किड्स ऐप एंड ट्राई फॉर फ्री। മുത്തുഷ, ഇത്രയും സമയം നിങ്ങൾ സന്തോഷത്തിലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ സീരിയസ് ആയി പോയത്? പ്രത്യേകിച്ചൊന്നുമില്ല രുദ്ര. നിങ്ങൾ കുട്ടികളുടെ ഈ സ്നേഹം, പിന്നെ നിങ്ങളുടെ കുറുമ്പ് കണ്ടപ്പോ എനിക്കും എന്റെ ഒരു പഴയ കൂട്ടുകാരൻ ഓർമ്മ വന്നു. അവനും ഞാനും ഒരുപാട് കുറുമ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം അപ്പൊ അദ്ദേഹത്തെ നമ്മളുടെ വീട്ടിലേക്ക് വരാൻ പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ ചെന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് വരൂ. രുദ്ര, അതൊക്കെ പണ്ട് പണ്ട് നടന്ന ഒരു സംഭവമാണ്. എന്താന്നറിയില്ല, അവൻ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണ്. അവന്റെ മനസ്സിൽ എന്തോ ഒരു തെറ്റിദ്ധാരണയാണ്. എന്താലോചിച്ചിട്ടും എനിക്ക് അതാണ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇത്ര വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. മുത്തശ്ശ, തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയും. അദ്ദേഹത്തിന്റെ പേരൊന്ന് പറയൂ. അവന്റെ പേരാണ് സാംബി. അവനൊരു നിഞ്ച മജീഷ്യൻ ആണ്. മുത്തശ്ശ, അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുവരാം. ഇല്ല രുദ്ര, അവൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. അവൻ നിഞ്ചാലാൻഡിലാണ് താമസിക്കുന്നത്. കടന്ന 15 കൊല്ലമായിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടേ ഇല്ല. ഞാനും ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി ഞാനും അവനെ കാണാൻ ഒരിക്കലും പോവില്ല. സോ സാഡ് രുദ്ര. മുത്തശ്ശൻ തന്റെ കൂട്ടുകാരനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മീറ്റ് ചെയ്യും മൈറ, അവർ തമ്മിൽ തീർച്ചയായിട്ടും കണ്ടുമുട്ടും. നമുക്ക് ഒരുമിച്ചത് ചെയ്യാം. അവരുടെ മുഖത്ത് സന്തോഷം നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമുക്ക് നിഞ്ചാലാൻഡിലേക്ക് പോകണം. നിഞ്ചാലാൻഡോ? അതിനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതേതായാലും നന്നായി, ഞാനും നിങ്ങളുടെ കൂടെ വന്നേക്കാം. നമ്മൾ എത്തിക്കഴിഞ്ഞെന്ന് തോന്നുന്നത്. ദേ കണ്ടില്ലേ, അതാണ് നിഞ്ചാലാൻഡ്. എങ്ങോട്ടാണ് നിങ്ങളൊക്കെ പോകുന്നത്? അനുവാദമില്ലാതെ നിഞ്ചാലാൻഡിലേക്ക് ആർക്കും കടന്നു ചെല്ലാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇസാങ്കി സാറിനെ കാണണം. അർജന്റായിട്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റൂ. അദ്ദേഹത്തെ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ആണോ, അദ്ദേഹത്തെ കാണാതെ നിങ്ങൾ പോവില്ല അല്ലേ? ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. മേഘങ്ങളുടെ ജോലി മഴ പെയ്യുന്നതല്ലേ, അല്ലാതെ വല്ലവരെ എടുത്തിട്ട് വേദനിപ്പിക്കുന്നതല്ലോ. ചേടാ, ഈ മേഘങ്ങളെല്ലാം ചേർന്ന് എന്നെ തല്ലി ചതച്ചിരിക്കുകയാണല്ലോ. ശരി, അപ്പൊ അതാണല്ലേ കാര്യം. അപ്പൊ രണ്ടിലൊന്ന് നോക്കിട്ടേ കാര്യം. Yeah!
നിൽക്കൂ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. ഞങ്ങൾ ഇവിടെ വന്നത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയല്ല. ഞങ്ങൾ കിസാങ്കി സാറിനെ ഒന്ന് കാണണം. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയേക്കാം. ഇപ്പൊ തന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടു. നീ ഒരു കൊച്ചു ചെക്കനാണ്, നിന്നെ കൊണ്ടൊന്നും ഞങ്ങളെ ഒന്നും ചെയ്യാനാവില്ല. രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഈ ബൈസ്കസ് ബൈസ്ക ബൂം ചിക് ചിക് ബൂം. വേഗം വാ രുദ്ര, നമുക്ക് മുന്നോട്ട് പോവാം. ആരാണ് ആരാണ് നിങ്ങൾ? പീഡിക്കാവുമാരെ, അവന്മാരെ കഴുത്തെ കടത്തിവിടരുത്. ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ആരും ഒരിക്കലും ഇവിടുന്ന് തിരിച്ചു പോകില്ല. നിങ്ങൾക്ക് ആർക്കും മിസാങ് കിസാനെ മീറ്റ് ചെയ്യാൻ പറ്റില്ല. എന്താ ഇവിടെ ആകൊരു ബഹളം? ഇവരെ ആരാണ്? എന്തിനാ അങ്ങോട്ട് വന്നിരിക്കുന്നത്? എനിക്ക് മാസ്റ്റർ ഇസാങ്കിയെ ഒന്ന് കാണണം. ഞാനാണ് ഇസാങ്കി. പറഞ്ഞോ, എന്താ കാര്യം? എന്റെ പേര് രുദ്ര. ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് ജയ്സിംഗ് ചൗഹാന്റെ ഗ്രാൻഡ് സൺ ആണ്. ജയ്സിംഗ് ചൗഹാന്റെ ഗ്രാൻഡ് സൺ എന്നെ കാണാൻ വന്നിരിക്കുന്നു. ഇൻട്രസ്റ്റിംഗ്, വെരി ഇൻട്രസ്റ്റിംഗ്. എന്റെ മുത്തശ്ശൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ എന്തുകൊണ്ടാ ഇത്രയും ദേഷ്യത്തിലുള്ളത്? എന്തിനാ അദ്ദേഹത്തെ മീറ്റ് ചെയ്യാത്തത്? അത് നിങ്ങൾക്കറിയണോ? എന്നാ പറയാം, ആ സംഭവം 15 വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. മജീഷ്യൻ ഹാളിൽ മജീഷ്യൻ അസോസിയേഷന്റെ മീറ്റിംഗ് നടക്കുകയായിരുന്നു. അത് നിന്റെ അപ്പൂപ്പനായിരുന്നു ഓർഗനൈസ് ചെയ്തിരുന്നത്. കാരണം നിന്റെ അപ്പൂപ്പൻ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അത് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു. രുദ്ര, ഇതാണ് ആ സ്ഥലം. ഇവിടെ വെച്ചാണ് അവരെന്നെ അപമാനിച്ചത്. ജയ്സിംഗ്, നീ ഈ ആനുവൽ മീറ്റിംഗിന്റെ അറേഞ്ച്മെന്റ്സ് എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു കാര്യത്തിനും ഒരു കുറവും ഉണ്ടാവരുത്. വരൂ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്താ ജയ്സിംഗ്, സുഖമാണോ? അതായത് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇവൻ മജീഷ്യന്മാരുടെ പേര് നശിപ്പിക്കുന്നവനാണ്, പോകാൻ പറയുന്നവനോട്. ജയ്സിംഗ്, നീ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ കൂട്ടുകാരല്ലേ? നീ കൂട്ടുകാരനല്ല, വിഷം നിറഞ്ഞ പാമ്പാണ്. പാമ്പ്, നിനക്കെപ്പോഴും എന്നോട് അസൂയാണ്. ഇന്ന് ഞാൻ എല്ലാവർക്കും നീ ആരാണെന്ന് കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ഈ മജീഷ്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയതുകൊണ്ട് നിനക്ക് അസൂയാണല്ലേ? ഞാൻ ഒരു നല്ല മജീഷ്യനാണെന്ന് നിനക്ക് അസൂയാണല്ലേ? നീ കാലിൽ ചുറ്റിയ പാമ്പിനെ പോലെയാണ്. സമയം കിട്ടിയാൽ നീ എന്റെ കഥ തീർക്കുമെന്ന് എനിക്കറിയാം. ഗാർഡ്സ്, ആദ്യം അവൻ ഇവിടുന്ന് പുറത്തു പോകാൻ പറ. ജയ്സിംഗ്, ജയ്സിംഗ് ചൗഹാൻ, ഇന്നത്തെ ഈ ദിവസം എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. നീയും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ശബ്ദം ചെയ്യുകയാണ്, ഒരിക്കലും ഇനി ജീവിതത്തിൽ നിന്നെ ഞാൻ കാണില്ല, ഒരിക്കലും കാണില്ല. ചെല്ലു ചെല്ലു, ഞാനും ഇനി ഒരിക്കലും നിന്നെ കാണാൻ വരില്ല. ജയ്സിംഗ് വന്നിരിക്കുന്നു. ഇസാങ്കി സർ,
ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ നടുക്കിൽ ആരോ ചതി ചെയ്തിട്ടുണ്ടെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തുകൊണ്ടായിരിക്കും ആവശ്യമില്ലാതെ മുത്തശ്ശൻ നിങ്ങളെ അപമാനിച്ചത്? നിങ്ങൾക്ക് ആ കാര്യം ഒന്ന് പറയാൻ പറ്റോ? ആ സമയത്ത് പാർട്ടിയിൽ ആരൊക്കെയാ വന്നത്? പാർട്ടിയെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മജീഷ്യൻസ് ഓഫീസിലുണ്ട്. പക്ഷെ നിനക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ആ ഏരിയ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അവിടെ ആർക്കും അത്ര പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾ മീറ്റ് ചെയ്തതിന് വളരെ സന്തോഷം. പ്രശ്നമായല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു അല്പം കഴിച്ചിട്ട് പോവാന്നേ. നമ്മൾ ഒരുപാട് ദൂരെ നിന്ന് വന്നതല്ലേ, കുറച്ച് കഴിച്ചിട്ട് പോവാം. നിങ്ങൾ എല്ലാവരും ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി. വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം. ഈ സ്ഥലത്ത് അനുവാദമില്ലാതെ ആർക്കും പറക്കാൻ പറ്റില്ല. എന്നാ ശരി, ഞങ്ങൾ പറന്നു പോവില്ല, തരയിൽ കൂടി നടന്നു പോവാലോ. വരൂ. എനിക്കെന്തോ ആരും നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ചേടാ, ഇതെന്താ? ആരും നടന്നു വരുന്നുണ്ടല്ലോ. ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരും ഇവിടുന്ന് തിരിച്ചു പോവില്ല. ഞങ്ങൾക്ക് മജീഷ്യൻ ഹാളിലേക്ക് പോകണം. പോയേ പറ്റൂ, ഞങ്ങൾ ആർക്കും തടഞ്ഞു നിർത്താനാവില്ല. രുദ്ര, ഇപ്പൊ നീ രക്ഷപ്പെട്ടൊന്ന് കാണിക്ക്. ഇപ്പോൾ നിനക്ക് സമയമുണ്ട്. മര്യാദക്ക് ഇവിടുന്ന് തിരിച്ചു പോയിക്കോ. ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്തു തീർക്കാതെ പിന്മാറില്ല. ഞാൻ വിചാരിച്ചത് സാധിക്കാതെ ഇവിടുന്ന് പോവില്ല. വേഗം വരൂ, നമുക്ക് എത്രയും പെട്ടെന്ന് മജീഷ്യൻ ഹാളിലേക്ക് പോണം. ദേ അത് കണ്ടില്ലേ, അവിടെ എല്ലാ റെക്കോർഡ്സും ഉണ്ട്. ആ റെക്കോർഡ്സില് 15 വർഷത്തിന് മുൻപുള്ള ആനുവൽ മജീഷ്യൻ മീറ്റിംഗിന്റെ റെക്കോർഡ് എടുക്കണം. രുദ്ര, ഇവിടെ ഒരുപാട് റെക്കോർഡ്സ് ഉണ്ട്, നമുക്ക് അത് മാത്രം എങ്ങനെ കണ്ടെത്താൻ കഴിയും? വര വരുൺ, നമ്മൾ ഒറ്റക്കെട്ടായിരുന്നാൽ നമുക്ക് എല്ലാം സാധിക്കാൻ കഴിയും. മുത്തശ്ശൻ പറഞ്ഞ കാര്യം മാത്രം ഓർത്താൽ മതി. ഫോക്കസ് ആൻഡ് ബിലീവ്. മര്യാദക്ക് പറഞ്ഞ കേൾക്കില്ലല്ലേ. വരരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ എത്തിയല്ലേ. നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു, പക്ഷെ ഇവിടെയുള്ള ഒരു സാധനം പോലും നിങ്ങൾക്ക് തൊടാനേ ആവില്ല. ഹ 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
സർ സാംബി, രുദ്രയും അവന്റെ കൂട്ടരും മജീഷ്യൻ ഹാൾ വരെ എത്തിക്കഴിഞ്ഞു. രുദ്രയും ഹീറോയും അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ഞാൻ അവനോട് അങ്ങോട്ട് പോരുതെന്ന് പറഞ്ഞതല്ലേ? വാൺ ചെയ്തിട്ടും അവൻ അങ്ങോട്ട് പോയോ? അവൻ ജയ്സിംഗിന്റെ ഗ്രാൻഡ് സൺ അല്ലേ? ഞാനിപ്പോ മജീഷ്യൻ ഹാളിലേക്ക് പോയേ പറ്റൂ. പക്ഷെ അതിനു മുൻപ് വേറൊരു ജോലിയും അവിടെ ചെയ്യാനുണ്ട്. നോക്കട്ടെ. ചെല്ല്, ചെന്ന് ജയ്സിംഗിനെ വാൺ ചെയ്യ്. സാംബി, നീയോ? ജയ്സിംഗ്, നിന്റെ രുദ്ര ഞാൻ പറഞ്ഞതുപോലും കേൾക്കാതെ മജീഷ്യൻസ് ഹാളിലേക്ക് പോയിരിക്കുക. എന്ത്? രുദ്ര മജീഷ്യൻ ഹാളിലേക്ക് പോയെന്നോ? നിങ്ങൾ ഇപ്പൊ രജിസ്റ്റർ അന്വേഷിക്ക്, ഞാൻ ഇവനെ നോക്കിക്കോളാം. കേട്ടിപ്പോ രുദ്ര, ആ പാർട്ടിയിലെ രജിസ്റ്റർ കേട്ടി കഴിഞ്ഞു. രുദ്ര, ഇവിടെ എന്താണ് ചെയ്യുന്നത്? വേഗം പുറത്തേക്ക് വാ. മുത്തശ്ശ, അന്ന് തീർച്ചയായിട്ടും ആരും നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. ഇത് ആ ദിവസത്തെ റെക്കോർഡ്സ് ആണ്. ഞാൻ സത്യം കണ്ടെത്തുകയാണ്. പ്ലീസ് 2 മിനിറ്റ് സമയം തരൂ. അങ്ങനെയൊക്കെ പറഞ്ഞത്? അത് പിന്നെ എനിക്ക് ശരിക്കും ഓർമ്മ പോലും ഇല്ല. സാംബി, നീ അതുകൊണ്ടാണ് ദേഷ്യപ്പെട്ടത്? നീ എന്താ എന്നോട് പറയാതിരുന്നത്? അത് പറയേണ്ട ഒരു ആവശ്യവുമില്ല. നീ തന്നെ നോക്ക് നീ എന്താ ചെയ്തതെന്ന്. ഈ റെക്കോർഡ്സ് വെച്ച് നോക്കുമ്പോൾ ഇസാങ്കി സാർ എന്ത് പറഞ്ഞോ അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. പക്ഷെ ഇതുവരെ മുത്തശ്ശൻ ആരെയും ഇങ്ങനെയൊക്കെ അപമാനിച്ചിട്ടില്ല. എന്താ പ്രശ്നമുണ്ടല്ലോ? നമുക്ക് ഇതൊന്ന് റീചെക്ക് ചെയ്ത് നോക്കിയാലോ? മിത്രങ്ങൾ രണ്ടുപേരും ശത്രുക്കളാകട്ടെ, എല്ലാം തലകീഴാകട്ടെ. അങ്ങനെ തന്നെ മാറട്ടെ. ചാക്കാലി, ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇത് സാധാരണ ഗ്രേപ്പ് അല്ല. ഇത് കഴിച്ച അടുത്ത നിമിഷം മുതൽ തന്നെ ജയ്സിംഗിനും ഇസങ്കിക്കും ഇടയിൽ വലിയ പ്രശ്നമുണ്ടാവും. അവർ തമ്മിൽ പിരിഞ്ഞു പോവും. ഇപ്പോൾ ജയ്സിംഗിന് ഇസാങ്ങിനെ കാണുമ്പോൾ എന്റെ മുഖമായിരിക്കും കാണുന്നത്. അവൻ എന്നെ ഓർത്ത് എന്തൊക്കെയോ വിളിച്ചെന്ന് പറയും. പിന്നീടുള്ള കാര്യങ്ങളൊന്നും ജയ്സിംഗിനെ ഓർക്കാനേ പറ്റില്ല. അത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് 1-2 ഗ്രേപ്സ് അവൻ എടുത്ത് കഴിച്ചാൽ മാത്രം മതി. ബാക്കി എന്റെ മന്ത്രങ്ങൾ ചെയ്തോളും. ഞാനാണ് മായാജാലം, ഞാനാണ് മാജിക്. എന്നെ കണ്ട് പേടിക്ക, ഞാനാണ് ശകാൽ. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയൂ. ജയ്സിംഗ്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ അപ്പോഴേ ആലോചിക്കേണ്ടതായിരുന്നു. നിന്നെ മാത്രമല്ല, നിനക്ക് ആരെയും അപമാനിക്കാനാവില്ല. അതിലെന്തോ പ്രശ്നമുണ്ട്. നീയും എന്നോട് ക്ഷമിക്കൂ കൂട്ടുകാരാ. ഞാൻ ഒരിക്കൽ പോലും ആ തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ രുദ്രയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടതില്ലായിരുന്നു. നമ്മൾ എപ്പോഴും പോലെ ഫ്രണ്ട്സ് ആയിരുന്നേനെ. താങ്ക് യു രുദ്ര, താങ്ക് യു വെരി മച്ച്.
അങ്ങനെ അവസാനം രണ്ടുപേരും ഒന്നായില്ലേ, നമുക്കൊരു പാർട്ടി ഓർഗനൈസ് ചെയ്താലോ? എന്താണെന്നറിയോ, ഞാനിവിടെ വന്ന മുതൽ ആഹാരം വളരെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് ജോലി ചെയ്തു. ദേഖോ രുദ്ര കാ ജാദു കഭി ഭീ ഫുൾ എപ്പിസോഡ്സ് കെ ലിയ അഭി ഡൗൺലോഡ് കരോ വൂട്ട് കിഡ്സ് ആപ്പ് ആൻഡ് ട്രൈ ഫോർ ഫ്രീ.